മലയാളം TV ചാനൽ റേറ്റിംഗ് വീക്ക് 40 ഒക്ടോബർ 2 മുതൽ 8 വരെ 121 പോയിന്റുമായി കൈരളി ടിവിയാണ് ഈ ആഴ്ച 6-ാം സ്ഥാനത്ത്. 156 പോയിന്റുമായി സൂര്യ ടിവിയാണ് ഈ ആഴ്ച 5-ാം സ്ഥാനത്ത്. 7-ാം സ്ഥാനം മനസ്സിനക്കരെ, റേറ്റിംഗ് 0.47. 6-ാം സ്ഥാനം കന്യാദാനം, റേറ്റിംഗ് 0.52. 5-ാം സ്ഥാനം അഞ്ചിനോട് ഇഞ്ചോടിഞ്ച്, റേറ്റിംഗ് 0.72. 4-ാം സ്ഥാനം എന്റെ മാതാവ്, റേറ്റിംഗ് 0.74. 3-ാം സ്ഥാനം തിങ്കൾ കലമാൻ, റേറ്റിംഗ് 0.80. 2-ാം സ്ഥാനം അരം പ്ലസ് അരം കിന്നരം, റേറ്റിംഗ് 0.94. 1-ാം സ്ഥാനം സ്വന്തം സുജാത, റേറ്റിംഗ് 1.19. 191 പോയിന്റുമായി സി കേരളമാണ് ഈ ആഴ്ച 4-ാം സ്ഥാനത്ത്. 7-ാം സ്ഥാനം മനം പോലെ മംഗല്യം, റേറ്റിംഗ് 0.63. 6-ാം സ്ഥാനം സരിഗമ ലിറ്റിൽ ചാമ്പ്യൻസ്, റേറ്റിംഗ് 1.30. 5-ാം സ്ഥാനം കയ്യെത്തും ദൂരത്തും, റേറ്റിംഗ് 1.40. 4-ാം സ്ഥാനം നീയും ഞാൻ, റേറ്റിംഗ് 1.98. 3-ാം സ്ഥാനം ചെമ്പരത്തി, റേറ്റിംഗ് 2.07. 2-ാം സ്ഥാനം കാർത്തിക ദീപം, റേറ്റിംഗ് 2.18. 1-ാം സ്ഥാനം മിസ്സസ് ഹിറ്റ്ലർ, റേറ്റിംഗ് 3.87. 233 പോയിന്റുമായി ഈ ആഴ്ച ഫ്ലവേഴ്സ് 3-ാം സ്ഥാനത്താണ്. 7-ാം സ്ഥാനം ചക്കപ്പഴം, റേറ്റിംഗ് 0.98. 6-ാം സ്ഥാനം പ്രിയങ്കരി, റേറ്റിംഗ് 1.35. 5-ാം സ്ഥാനം സൂപ്പർ പവർ, റേറ്റിംഗ് 1.39. 4-ാം സ്ഥാനം നന്ദനം, റേറ്റിംഗ് 1.61. 3-ാം സ്ഥാനം സ്റ്റാർ മാജിക്, റേറ്റിംഗ് 1.88. 2-ാം സ്ഥാനം ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ, റേറ്റിംഗ് 2.18. 1-ാം സ്ഥാനം ഫ്ലവേഴ്സ് ഒരു കോടി, റേറ്റിംഗ് 3.71. 250 പോയിന്റുമായി മഴവിൽ മനോരമ ഈ ആഴ്ച 2-ാം സ്ഥാനത്തെത്തി. 7-ാം സ്ഥാനം രാക്കുയിൽ, റേറ്റിംഗ് 1.16. 6-ാം സ്ഥാനം എന്റെ കുട്ടികളുടെ അച്ഛൻ, റേറ്റിംഗ് 1.26. 5-ാം സ്ഥാനം ഉടൻ പണം, റേറ്റിംഗ് 1.49. 4-ാം സ്ഥാനം മറിമായ, റേറ്റിംഗ് 1.69. 3-ാം സ്ഥാനം സൂപ്പർ 4, റേറ്റിംഗ് 1.72. 2-ാം സ്ഥാനം മഞ്ഞിൽ വിരിഞ്ഞ പൂ, റേറ്റിംഗ് 2.54. 1-ാം സ്ഥാനം ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി, റേറ്റിംഗ് 3.01. ടോട്ടൽ റേറ്റിംഗ് കുറഞ്ഞെങ്കിലും 966 പോയിന്റുമായി ഏഷ്യാനെറ്റ് തന്നെയാണ് ഈ ആഴ്ചയും 1-ാം സ്ഥാനത്ത്. 7-ാം സ്ഥാനം സ്റ്റാർ മ്യൂസിക് സീസൺ 3, റേറ്റിംഗ് 11.42. 6-ാം സ്ഥാനം കൂടെവിടെ, റേറ്റിംഗ് 11.8. 5-ാം സ്ഥാനം മൗനരാഗം, റേറ്റിംഗ് 12.9. 4-ാം സ്ഥാനം തൂവൽ സ്പർശം, റേറ്റിംഗ് 13. 3-ാം സ്ഥാനം അമ്മയറിയാതെ, റേറ്റിംഗ് 15.8. 2-ാം സ്ഥാനം സാന്ത്വനം, റേറ്റിംഗ് 19.2. 1-ാം സ്ഥാനം കുടുംബവിളക്ക്, റേറ്റിംഗ് 20.2. മലയാളത്തിലെ
എല്ലാ എന്റർടൈൻമെന്റ് ചാനലുകളുടെയും കഴിഞ്ഞ കുറെ ആഴ്ചകളിലെ ബാർക്ക് റേറ്റിംഗ് നിലവാരം ഇങ്ങനെയാണ്. കൂടുതൽ ബാർക്ക് റേറ്റിംഗ് വിശേഷങ്ങളുമായി അടുത്തയാഴ്ച.